Dear students, today we are discussing chapter 10 circles. Topic: tangent to a circle. Tangent to a circle. Okay, endana tangent? A tangent to a circle is a line that intersects the circle at only one point. Okay, oru circle inde ഒരു പോയിന്റിൽ ടച്ച് ചെയ്ത് കടന്നു പോകുന്ന ലൈനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ടാഞ്ചൻറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നോക്കിയേ, ഇവിടെ ഞാനിവിടെ പി എന്നൊരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ലൈൻ വരയ്ക്കുന്നു. നോക്കിയേ, ഇവിടെ പി എന്ന പോയിന്റിലൂടെ ടച്ച് ചെയ്താണ് എ ബി എന്ന ലൈൻ പോയിരിക്കുന്നത്. അപ്പോൾ എ ബി എന്ന ലൈനെ നമുക്ക് എന്ത് വിളിക്കാം? ടാഞ്ചൻറ്റ് എന്ന് വിളിക്കാം. ഒരു സർക്കിളിൻ്റെ ഒരു പോയിന്റിൽ ടച്ച് ചെയ്ത് കടന്നു പോകുന്ന ലൈനാണ്. ഒറ്റ പോയിന്റിലെ ടച്ച് ചെയ്യും. ഒള്ളി വൺ പോയിന്റ് ഈസ് എ ടാഞ്ചൻറ്റ് ടു എ സർക്കിൾ ഈസ് എ ലൈൻ ദാറ്റ് ഇന്റർസെക്ട് ദ സർക്കിൾ അറ്റ് ഒള്ളി വൺ പോയിന്റ്. ഒറ്റ പോയിന്റിൽ എന്ത് ചെയ്യുന്നുള്ളൂ? ടച്ച് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ടച്ച് ചെയ്യുന്ന ലൈനെ നമുക്ക് എന്ത് വിളിക്കാം? ടാഞ്ചൻറ്റ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ടാഞ്ചൻറ്റ് എന്താണെന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ നോക്കിയേ, ഒന്നിൽ കൂടുതൽ രണ്ട് പോയിന്റിലൂടെ കടന്നു പോയിരുന്ന ഈ ലൈൻ, ഇപ്പോൾ ഒരു ലൈൻ പി ക്യു എന്നൊരു ലൈൻ നോക്കിയേ, രണ്ട് പോയിന്റിലൂടെ കടന്നു പോയി. ഇപ്പോൾ നമ്മൾ എന്ത് വിളിച്ചു? സീക്കൻറ്റ് അല്ലേ, സീക്കൻറ്റ് എന്ന് വിളിച്ചു അല്ലേ. എസ് ഇ സി കെ എസ് ഇ സി എ എൻ ടി സീക്കൻറ്റ് അല്ലേ. ഇപ്പോൾ നോക്കിയേ, രണ്ട് പോയിന്റിലൂടെയാണ് കടന്നത്. പക്ഷേ ടാഞ്ചൻറ്റ് അങ്ങനെയാണോ? അല്ല. എങ്ങനെയാണ്? ഒള്ളി വൺ പോയിന്റ്. അപ്പോൾ ഏതുവഴിയായിരിക്കും കടന്നു പോകുന്നത്? സർക്കിളിന് പുറത്തൂടെ ആയിരിക്കും ലൈൻ പോകുന്നത്. സർക്കിളിലെ ഒരു പോയിന്റിൽ, ഒറ്റ പോയിന്റിലെ ടച്ച് ചെയ്യും. അപ്പോൾ ഒരു പോയിന്റിലൂടെ വരയ്ക്കാൻ കഴിയുന്ന ടാഞ്ചൻറ്റുകളുടെ എണ്ണം ഒരെണ്ണം മാത്രമാണ്. സർക്കിളിലെ ഒരു പോയിന്റ് ഏതാണ്ട് ഇതാണ് ഒരു പോയിന്റ്. ഇപ്പോൾ എ എന്നൊരു പോയിന്റ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്താൽ ഇതിലൂടെ വരയ്ക്കാൻ കഴിയുന്ന ടാഞ്ചൻറ്റിൻ്റെ എണ്ണം എത്രയാണ്? ഒന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് പി ക്യു എന്നത് എ എന്ന പോയിന്റിലൂടെയാണ് പാസ് ചെയ്തത് സർക്കിളിലെ. സർക്കിളിലെ ഒരു പോയിന്റ്, ഒള്ളി വൺ പോയിന്റ്, ഒറ്റ പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ലൈനെയാണ് എന്തോ വിളിച്ചത്? ടാഞ്ചൻറ്റ് എന്ന് വിളിച്ചത്. അപ്പോൾ ടാഞ്ചൻറ്റ് എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്. അതെപ്പോഴും എതിലേക്കൂടെ ആയിരിക്കും പോകുന്നത്? ലൈൻ സർക്കിളിന് പുറത്തൂടെ ആയിരിക്കും. പക്ഷേ സർക്കിളിലെ ഒരു പോയിന്റിൽ ടച്ച് ചെയ്തായിരിക്കും പോകുന്നത്. അപ്പോൾ നോക്കി, ഒരു സർക്കിളിൽ ഒരുപാട് ടാഞ്ചൻറ്റുകൾ വരയ്ക്കാം. ഒരു സർക്കിളിൽ ഒരുപാട് ടാഞ്ചൻറ്റ് വരയ്ക്കാം, പക്ഷേ ഒറ്റ പോയിന്റിലൂടെ എന്ത് ചെയ്യാവുള്ളൂ? ആ ടാഞ്ചൻറ്റ് ടച്ച് ചെയ്ത് പോകാം. ഓക്കെ, അതിനെയാണ്, ഒരു പോയിന്റിലൂടെ ടച്ച് ചെയ്ത് പോകുന്ന ലൈനെയാണ് ടാഞ്ചൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കി, ഇവിടെ പി എന്ന ഒരു ടാഞ്ചൻറ്റ് ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. താഴെയും എ പി ക്യു എന്നൊരു ടാഞ്ചൻറ്റ് വരച്ചു. ഇനി വേണമെങ്കിൽ ഇവിടെയും ഒരു ടാഞ്ചൻറ്റ് വരയ്ക്കാം, ഇവിടെയും വരയ്ക്കാം. നിരവധി ടാഞ്ചൻറ്റുകൾ സർക്കിളിൽ വരയ്ക്കാം, പക്ഷേ ഒറ്റ പോയിന്റിലൂടെ പാസ് ചെയ്ത് പോകാൻ പാടുള്ളൂ. എന്ത് ലൈൻ? ഓക്കെ, ഒന്നിൽ കൂടുതൽ പാസ് ചെയ്താൽ നമ്മളെന്ത് വിളിക്കും? ഇപ്പോൾ രണ്ടെണ്ണത്തിൽ പാസ് ചെയ്ത് പോയി. ഇപ്പോൾ എന്തുകൊണ്ട് സീക്കൻഡ് എന്ന് വിളിച്ചു അല്ലേ. ഇപ്പോൾ ടാഞ്ചൻറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഐ ഹോപ്പ് യു അണ്ടർസ്റ്റുഡ് ദിസ് ടോപ്പിക്. താങ്ക് യു.